ഏവർക്കും നമസ്കാരം. സുഭാഷ് മാത്സ് ക്ലാസ്സിന്റെ മറ്റൊരു എൻട്രൻസ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇത്തിരി നേരം ഒത്തിരി കാര്യം എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ സീരീസ് ഉണ്ട്. അതിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. അല്ലാത്ത ഒത്തിരി ക്ലാസ്സുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ ഷുവറായിട്ടുള്ള പ്രോബ്ലം ആയിരിക്കും. ഇത്തിരി സമയം കൊണ്ടായിരിക്കും ഈ ഒത്തിരി കാര്യം കിട്ടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്തേക്കണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്ത് ബെൽ ബട്ടനൊക്കെ മറക്കാതെ എനേബിൾ ചെയ്തിട്ടേക്കണം. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഷുവർ പ്രോബ്ലം. എല്ലാവരും ഒന്ന് ക്വസ്റ്റ്യൻ വായിച്ചോ. ഇഫ് എക്സ് സ്ക്വയർ പ്ലസ് സിക്സ് എക്സ് മൈനസ് 27 ഗ്രേറ്റർ ദാൻ സീറോ ആൻഡ് എക്സ് സ്ക്വയർ മൈനസ് 3x മൈനസ് 4 ലെസ് ദാൻ സീറോ. ഓക്കെ, ദെൻ എക്സ് ലെസ് ഗ്രേറ്റർ ദാൻ 3, എക്സ് ഗ്രേറ്റ് ലെസ് ദാൻ 4, 3 ലെസ് ദാൻ എക്സ് ലെസ് ദാൻ 4, എക്സ് 7/2. കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇതും സെക്കൻഡ് ഡിഗ്രി ആയതുകൊണ്ട് അത്ര ഈസി അല്ല. ഫസ്റ്റ് ഡിഗ്രി ആണെങ്കിൽ നമുക്ക് എങ്ങനെയൊക്കെ ഒപ്പിച്ചെടുക്കാം, സെക്കൻഡ് ഡിഗ്രി അത്ര ഈസി അല്ല. ഓക്കെ, നമുക്കൊന്ന് ചെയ്തെടുക്കാം. എക്സ് സ്ക്വയർ പ്ലസ് സിക്സ് എക്സ് മൈനസ് 27 ഉടനെ ഫാക്ടറൈസ് ചെയ്തോണം. സമ്മ് 6, പ്രോഡക്റ്റ് 27, 9, 3, ശരിയല്ലേ? 9 - 3, 6, 9 × 3, 27. ദിസ് ഫോർ ദിസ് ക്യാൻ ബി ഫാക്ടറൈസ്ഡ് ആസ് എക്സ് പ്ലസ് 9 × x - 3 ഗ്രേറ്റർ ദാൻ 0. ഓക്കെ, നെക്സ്റ്റ് എക്സ് സ്ക്വയർ മൈനസ് 3x - 4, സമ്മ് -3, പ്രോഡക്റ്റ് -4. ഓക്കെ, 4 ഉം 1 ഉം ഒക്കെ അല്ലേ? ചിന്തിക്കുക, 4 ഉം 1 ഉം പ്രോഡക്റ്റ് 4 ആണ്, 4 ഉം 1 ഉം ഡിഫറൻസ് 3 ആണ്. അവനെ ഒന്ന് കറക്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഓക്കെ ആവും. ദാറ്റ് മീൻസ് x - 4 × x + 1 < 0. ഇതാണ് അതിൻ്റെ ഫാക്ടറൈസേഷൻ. ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാൻ പഠിച്ചിരിക്കണം. ഓക്കെ, ഇത് ഇൻറ്റു ചെയ്താൽ ഇത് കിട്ടിയിരിക്കും. ഇതാണ്, ഇങ്ങനെ സ്പീഡുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകുള്ളൂ. എളുപ്പം മനസ്സ് മൈൻഡ് വർക്ക് ചെയ്തോണം. ഓക്കെ, ഇനി നമുക്ക് നമ്പർ ലൈനിൽ എളുപ്പം ഒന്ന് മാർക്ക് ചെയ്യാം. ഈ നമ്പർ ലൈനിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസുകൾ മാർക്ക് ചെയ്ത് നോക്കണം. x + 9 = 0, ദെൻ x = -9. അപ്പോൾ ഇവിടെ ആയിട്ടൊരു -9 മാർക്ക് ചെയ്യുക. നെക്സ്റ്റ് x - 3 = 0, ദെൻ x = 3, ഇവിടെ ആയിട്ട് മാർക്ക് ചെയ്യുക. പിന്നെ ഇവിടെ ഇൻഫിനിറ്റി, ഇവിടെ -∞, അതൊക്കെ. ഇവിടെ അതേപോലെ തന്നെ ഒരു നമ്പർ ലൈൻ വരയ്ക്കാം. x - 4 = 0, ദെൻ x = 4 ഉണ്ട്. x + 1 = 0, x = -1. അപ്പോൾ ഇവിടെയാണ് -1. ഇവിടെ എവിടെയെങ്കിലും ആരെ മാർക്ക് ചെയ്യുക, 4, ഇവിടെ ഇൻഫിനിറ്റി. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഇതാദ്യം മാർക്ക് ചെയ്യേണ്ടത്. ആദ്യം ഇനി നമുക്ക് നോക്കേണ്ടത് ഈ എക്സ്പ്രഷൻ പോസിറ്റീവ് ആവുന്നത് ഏത് ഇൻ്റർവെൽസുകളിലാണ്. നോക്കിക്കേ, എക്സിൻ്റെ വാല്യൂ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ 3 യെക്കാളും കൂടുതലാകുന്നത് 4 or 5. 4 ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എന്തായിരിക്കും? നോക്കിയാൽ 4 കൊടുത്താൽ 4 - 3, അത് പോസിറ്റീവാണ്. 4 + 9, അതും പോസിറ്റീവ്. അപ്പോൾ ഇവിടെ പോസിറ്റീവ് ആണ്, അങ്ങനെയാണെങ്കിൽ ഇവിടെയും പോസിറ്റീവ് ആയിരിക്കും. അപ്പോൾ ഇത് നെഗറ്റീവ് ആയിരിക്കും. ഓക്കെ, ആയില്ലേ എളുപ്പമോ അങ്ങനെയൊക്കെ? ഓക്കെ, ഒരാളെ കണ്ടുപിടിച്ചാൽ പിന്നെ മറ്റേതൊക്കെ എളുപ്പമായിരിക്കും. നോക്കിക്കോ, നെക്സ്റ്റ് ഇവിടെ -9 ഉം + 3 ഉം ഇടയ്ക്ക് ഇത് നെഗറ്റീവ് ആയിരിക്കും. -9 ഉം 3 ഉം ഇടയ്ക്ക് 0 ഉണ്ടല്ലോ. 0 കൊടുത്തു കഴിഞ്ഞാൽ 0 - 3 - 3, 0 + 9 - 9, നെഗറ്റീവ് ആകുന്നുണ്ടോ? ഇനി ഇവിടെ പോസിറ്റീവ് ആയിരിക്കും. ഇവിടെ അതേപോലെ തന്നെ നമ്മൾ നോക്കേണ്ടത് ഇവിടെ നെഗറ്റീവ് ആവുന്നതാണ് കേട്ടോ. നെഗറ്റീവ് ആവുന്ന ഇൻ്റർവെൽസുകളെയാണ് നമുക്ക് വേണ്ടത്. നെഗറ്റീവ് ആവുന്ന എവിടെയാണ് നോക്കാം. നമുക്ക് ഇതിനിടയ്ക്ക് ഒന്ന് നോക്കിക്കേ, x + 4 = 0, ദെൻ x = എത്രന്നാണ്, 4 അല്ലേ. ആ 4നേക്കാളും കൂടുതലുള്ള നമ്പേഴ്സ് തന്നെ ഇവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും നമ്പർ എടുത്താലും ഇവിടെ 0. 0 കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇതിനിടയ്ക്കുള്ള നമ്പറാണോ 0? 0 കൊടുക്കുമ്പോൾ 0 - 4 - 4, 0 + 1 - 1. അപ്പോൾ -4 × 1 - 4. അപ്പോൾ ഇവിടെ നെഗറ്റീവാണ് എന്ന് പറഞ്ഞാൽ അപ്പുറം ഇപ്പുറം ഒക്കെ എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. അങ്ങനെ നമുക്ക് എല്ലാത്തിൻ്റെയും കാര്യങ്ങൾ കിട്ടി. നമുക്ക് വേണ്ട എന്താണ്? ഈ എക്സ്പ്രഷൻ പോസിറ്റീവ് ആവുന്നതും ഈ എക്സ്പ്രഷൻ നെഗറ്റീവ് ആവുന്നതും നമ്പർ ലൈനിലെ കോമൺ പോർഷനെ കണ്ടുപിടിക്കണം. ഈ രണ്ട് നമ്പർ ലൈനിലും ഈ രണ്ട് എക്സ്പ്രഷൻ സാധ്യമാവുന്ന പോസിബിൾ ആവുന്ന ആ റീജിയൺ മീൻസ് നമ്പർ ലൈനിലെ പോർഷൻ കണ്ടുപിടിക്കണം. നിങ്ങൾ നോക്കേണ്ടത് ഇവിടെ പോസിറ്റീവ് ആകണം, അവിടെ നെഗറ്റീവ് ആകണം. ഇതാണ് നമ്മുടെ കണ്ടീഷൻ. ഇവിടെ പോസിറ്റീവ് ആണ്, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. നോക്കിക്കേ, ഇവിടെ നെഗറ്റീവ് ആവുന്നതുകൂടെ നോക്കിക്കൊണ്ട് രണ്ടിടത്തൂടെ കോമൺ ആവുന്ന കാര്യമാണ് വേണ്ടത്. എളുപ്പം എല്ലാവരും ശ്രദ്ധിച്ചു. ഇവിടെ -1 - 4 എന്ന് പറയുമ്പോൾ ഇവിടെ ആരൊക്കെ ഉണ്ട്? ഇടയ്ക്ക് 0 ഉണ്ട്, 1 ഉണ്ട്, 2 ഉണ്ട്, 3 ഒക്കെ ഉണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ ഉള്ളവരാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് ഇത് പോസിറ്റീവ് ആണ്. അപ്പോൾ പോസിറ്റീവ് ആകുന്ന 3 അങ്ങോട്ട് പോകുന്നുണ്ട് അല്ലേ? ഇത് പോസിറ്റീവ് ആകുന്ന അങ്ങോട്ട്, 3 അപ്പുറത്തോട്ട് പോസിറ്റീവ് ആണ്. ഇവിടെ നമുക്ക് നെഗറ്റീവ് ആകുന്നു, ഇവിടെ നമുക്ക് വേണ്ട. കാരണം നമുക്ക് വേണ്ടത് നെഗറ്റീവ് ആകുന്നു. നെഗറ്റീവ് ആകുന്നത് ഇത്രയുള്ളിൽ ഈ കാര്യം സാറ്റിസ്ഫൈ ചെയ്യാൻ നോക്കിക്കേ. ഇവിടെയും 3 ഇയാളെന്ന് പറയുന്നത് നോക്കിക്കുക, ഫസ്റ്റ് എക്സ്പ്രഷൻ 3യെക്കാളും കൂടുതലാകുമ്പോൾ പോസിറ്റീവ് ആവും. ഇവിടെ നെഗറ്റീവ് ആവുന്നത് ഇത്രയും റീജിയനിലാണ്. അപ്പോൾ കോമൺ ആവുന്ന റീജിയൻ ഇത്രയല്ലേ നോക്കിക്കേ. കാരണം രണ്ടിടത്തൂടെ വരുന്ന 3 നോക്കിക്കേ, ഇവിടെയും 3 കഴിഞ്ഞിട്ടാണ്, അവിടെയും 3 കഴിഞ്ഞിട്ട് 4 വരെയും നെഗറ്റീവാണ്. ഇത്രയുള്ളിലെ നെഗറ്റീവാണ്. ഓക്കെ, അപ്പോൾ രണ്ടുകൂടെ കോമൺ ആവുന്നത് ഇവിടെയും 3 കഴിഞ്ഞിട്ടാണ് പോസിറ്റീവ് ആവുന്നത്. ഇവിടെ 3 കഴിഞ്ഞിട്ട് 4 വരെ നെഗറ്റീവ് ആവുന്നുണ്ട്. അപ്പം ഇവിടെ പോസിറ്റീവ് ആവുന്നു, അവിടെ നെഗറ്റീവ് ആവുന്ന കോമൺ ആയിട്ടുള്ള റീജിയൻ 3 to 4. ഓക്കെ എന്ന് പറയുമ്പോൾ ഇതാണ് നമ്മുടെ ആൻസർ. ഇതൊരു ഷുവർ പ്രോബ്ലം ആണ്. മനസ്സിലാക്കാൻ ഇത്തിരി ശ്രമിക്കണം. വേറെ ക്വസ്റ്റ്യൻസുകൾ ഇതേപോലെ എടുത്തൊന്ന് നോക്കണം. വളരെ ഇമ്പോർട്ടൻ്റ്, എക്സാമിൻ്റെ എപ്പോഴും റിപ്പീറ്റഡ് പ്രോബ്ലം ആണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ. നല്ലപോലെ പഠിച്ചോണം. എല്ലാവരും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്തേക്കണം. ഓക്കെ, ബൈ.